സേഫ് സൈൻ ലാബ്ദിയും തിരുവനന്തപുരത്ത്. സേഫ്, തിരുവനന്തപുരം അങ്ങേ അറ്റം അനിശ്ചിതാവസ്ഥയിൽ മാറി മറിയുന്നതാണോ കാണുന്നത്, അതോ രാജീവ് പിടിച്ചെടുത്തതാണോ കാണുന്നത്? നിഷാദ്, 2014 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഏതാണ്ട് 10 റൗണ്ട് വരെ ഓ രാജഗോപാൽ ലീഡ് ചെയ്തതാണ്. 2014 തെരഞ്ഞെടുപ്പാണ് നമുക്ക് ഇവിടെ അഡ്രസ് ചെയ്യാൻ കഴിയുന്നത്. 10 റൗണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് ശശി തരൂർ ഏതാണ്ട് 15,000 വോട്ടിന് വിജയിച്ച് കയറുന്നത്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ വിജയിച്ച് കയറും എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. ഇതിപ്പോൾ 4-ാമത്തെ റൗണ്ട് നടക്കുന്നതേ ഉള്ളൂ. 10 റൗണ്ട് വരെ വോട്ടിംഗ് പാറ്റേൺ നോക്കി 11-ാമത്തെ റൗണ്ട് മുതൽ തരൂർ കയറി വരാനുള്ള സാധ്യത, വോട്ടിംഗിന്റെ ഒരു നില അങ്ങനെയാണ്. 2014 അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതേ വോട്ടിംഗ് പാറ്റേൺ തന്നെയാണ് ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ച് കയറുമെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. 2-3 റൗണ്ട് കൂടി കഴിഞ്ഞാൽ മാത്രമേ അതിനകത്ത് ചിത്രം വ്യക്തമാകുള്ളൂ. നിഷാദ്, രാജീവ് നല്ല ഫൈറ്റ് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഉണ്ട്. അത് ആദ്യഘട്ടത്തിൽ UDFന് അനുകൂലമായ സ്ഥലങ്ങളിൽ കാര്യമായ വോട്ട് നേടിയെടുക്കാൻ UDFന് 2019 അപേക്ഷിച്ച് വോട്ട് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. 2014 വോട്ടിംഗ് പാറ്റേൺ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കടുത്ത മത്സരം രാജീവ് ചന്ദ്രശേഖരനും ശശി തരൂരും തമ്മിൽ നടക്കുന്നുണ്ട്. 10 റൗണ്ട് കഴിയാതെ നമുക്ക് തിരുവനന്തപുരം ആർക്കൊപ്പം എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്. ശരി, 4 റൗണ്ട് മാത്രമേ ആയിട്ടുള്ളൂ, 10 റൗണ്ട് പൂർത്തിയാകാൻ തിരുവനന്തപുരത്തിന്റെ കാര്യം പറയാൻ പറ്റില്ല. എണ്ണിപ്പറയും ഓരോ വോട്ടും. ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.